എന്താടാ വിളിച്ചു കൂവുന്നേ? രണ്ട് ചുണക്കുട്ടികൾ കിഴക്കെടുത്ത് കയറി തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ. നിഘണ്ടുവിൽ പോലുമില്ലാത്ത അസഭ്യ വാക്കുകൾ കൂട്ടത്തോടെ വിളിക്കുന്ന തത്തകൾക്ക് ട്രാൻസ്ഫർ പണിഷ്മെന്റ് നൽകിയിരിക്കുകയാണ് ഒരു പാർക്ക്. ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ. നീ എന്റെ അസിസ്റ്റന്റ്. ഇവനെ വിട്ടുകളയരുത്. ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ലക്ഷത്തിൽ ഒന്നേ കാണും ഇതുപോലുള്ള ഐറ്റം. സംഭവം നടന്നത് ലണ്ടനിലാണ്. ലണ്ടൻ നഗരത്തിൽ നിന്നും വടക്ക് 100 മൈൽ അകലെയുള്ള ലിങ്കൺഷെയർ വൈൽഡ് ലൈഫ് പാർക്കിലാണ് ഈ കൗതുകകരമായ സംഭവം അരങ്ങേറിയത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്. വിദേശത്ത് നിന്നും തത്തകളെ പാർക്കിലേക്ക് കൊണ്ടുവന്നപ്പോൾ മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ. വിദേശത്ത് നിന്നും കൊണ്ടുവന്ന ചാരനിറത്തിലുള്ള 5 തത്തകൾ നല്ല ഒന്നാന്തരം ഗ്രേറ്റ്ഫുൾ ഡോസിലാണ് സംഘമായി ഇപ്പോൾ ചീത്ത വിളിക്കുന്നത്. മര്യാദക്ക് തത്ത പറയുന്ന പോലെ പറഞ്ഞോണം. നീ എന്താ ആളെ കളിയാക്കുന്നോ? അല്ല സർ, തത്തമ്മ പറയും പോലെ പറയാൻ പറഞ്ഞു. പക്ഷി സങ്കേതത്തിൽ വരുന്ന സന്ദർശകരോട് തത്തകൾ കൂട്ടത്തോട് ചീത്ത വിളിക്കുമ്പോൾ അതത്ര ശരിയാകില്ല എന്ന് ചിന്തിച്ചാണ് തത്തകൾക്ക് നിർബന്ധിത ട്രാൻസ്ഫർ നൽകിയത്. എന്നാൽ സന്ദർശകർ ആരും തന്നെ ഇതിനകം പരാതിയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പാർക്ക് അധികൃതർ പറയുന്നത്. പലർക്കും ഈ കിളികളുടെ ചീത്തവിളി അത്ര അലോസരം ഒന്നുമല്ലെന്ന് മാത്രമല്ല, അതൊരു കൗതുകം കൂടിയാണ്. പക്ഷേ കുട്ടികളുമൊക്കെ വരുമ്പോൾ 1ാം ഗ്രേഡിലുള്ള ഈ പ്രയോഗം അത്ര അനുയോജ്യമാവില്ല എന്ന് കണ്ടാണ് ഈ സ്ഥലം മാറ്റം. എന്നാൽ അവിടെയും തീർന്നില്ല പ്രശ്നങ്ങൾ. ചീത്ത വിളിക്കുമ്പോൾ ആളുകൾ ചിരിക്കുകയോ അത്ഭുതത്തോടെ നിൽക്കുകയോ ചെയ്താൽ അത് കൂടുതൽ ചീത്ത വിളിക്കാനുള്ള പ്രചോദനമായി മാറുമെന്നതാണ് വസ്തുത. പേര് പറഞ്ഞപ്പോഴേ കൂവാൻ തുടങ്ങിയല്ലോ. എന്തൊരു അനുസരണയുള്ള പക്ഷി. തെറി പറഞ്ഞ ഈ ചിരിക്കോ? ഈ ഒരു മനുഷ്യനാണോടാ? ഈ പ്രതികരണത്തിന് വേണ്ടിയാണത്രേ തത്തകൾ ചീത്ത വിളിക്കുന്നത്. 5 വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെട്ട തത്തകൾ അവിടെയും പോയി മറ്റുള്ള തത്തകളെ ചീത്തവിളി പഠിപ്പിച്ചാൽ 250 തത്തകളായിരിക്കും കോറസായി ചീത്തവിളി നടത്തുക. നമസ്കരിക്കുന്നു. എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം. പക്ഷേ കുട്ടികളുമൊക്കെ വരുമ്പോൾ 1ാം ഗ്രേഡിലുള്ള ഈ പ്രയോഗം അത്ര അനുയോജ്യമാവില്ല എന്ന് കണ്ടാണ് ഈ സ്ഥലം മാറ്റം. ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്. عاشق تو بودم از دست تو خیلی راضی بودم اما تو بد شیطونی کردی